So let's start a new series, Merry Meals and Deco series. ഈ സീരീസിൽ സം ഓഫ് ദ ഫേമസ് ക്രിസ്മസ് ഡിഷസ് ഓൾ അറൗണ്ട് ദ വേൾഡ് ആൻഡ് സം ഡെക്കോ ടു അതും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ ഹിയർ കംസ് ഡേ 1. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ബ്രോക്കലി ചിക്കൻ പാസ്തയാണ്. അതൊരു ഇറ്റാലിയൻ അമേരിക്കൻ ബേസ്ഡ് ഡിഷാണ് വിച്ച് ഈസ് വെരി റിച്ച് ഇൻ ഫ്ലേവേഴ്സ്. സോ നമുക്ക് റെസിപ്പി കണ്ടാലോ. ഫസ്റ്റ് അതിനാവശ്യമായിട്ടുള്ള പാസ്ത ഒരു കപ്പ് നമുക്ക് കഴുകി വൃത്തിയാക്കി കുറച്ച് ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചൊന്ന് ബോയിൽ ചെയ്ത് വെക്കാം. ദെൻ ദ മെയിൻ തിങ് ബ്രോക്കലി കഴുകി വൃത്തിയാക്കി അതും നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക. ഓവറായി ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇറ്റ് വിൽ ലൂസ് ഇറ്റ്സ് ഫ്ലേവേഴ്സ്. നെക്സ്റ്റ് നല്ല ടെൻഡറായിട്ടുള്ള ചിക്കൻ്റെ ചെസ്റ്റ് പീസസ് കഴുകി വൃത്തിയാക്കി അതിലേക്ക് കുരുമുളക്, ഉപ്പ്, കാശ്മീരി ചില്ലി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആൻഡ് കേർഡും കൂടെ പുരട്ടി നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. നെക്സ്റ്റ് പാസ്തയിൽ ആഡ് ചെയ്യാനുള്ള ബ്രോക്കലി പേസ്റ്റ് ഉണ്ടാക്കാം. ബോയിൽ ചെയ്ത് വെച്ച് ബ്രോക്കലിയിലേക്ക് കുറച്ച് പനീർ ക്യൂബ്സ് ആൻഡ് കുറച്ച് ഗാർലിക്കും കൂടെ ഇട്ട് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒപ്പം തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. അതേ പാനിലേക്ക് ചോപ്പ് ചെയ്ത ഗാർലിക് ആൻഡ് ഓണിയൻ ഇട്ട് നന്നായി ഒന്ന് സോട്ട് ചെയ്ത് കുറച്ച് മഷ്റൂംസ് ആൻഡ് ബേബി ടൊമാറ്റോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം അതിലേക്ക് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ബ്രോക്കലി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒറിഗാനോ, ഗാർലിക് പൗഡർ ആൻഡ് കാശ്മീരി ചില്ലി പൗഡർ കൂടെ ഇട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പം ബോയിൽ ചെയ്തിട്ടുള്ള പാസ്തയും നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസും ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇറ്റാലിയൻ അമേരിക്കൻ ബേസ്ഡ് ബ്രോക്കലി ചിക്കൻ പാസ്ത ഈസ് റെഡി ടു സെർവ്. സോ ഈ ക്രിസ്മസ് ഒരുമിച്ച് പല രാജ്യത്തെ ഡിഷസ് നമുക്ക് ട്രൈ ചെയ്താലോ. So stay tuned for our next episode of Merry Meals and Decor series. Subscribe for more videos and thank you.